ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു SNR മെക്ടെക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത്, തൃശ്ശൂർ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. നമുക്ക് വണ്ടിയുടെ ഓയിൽ എങ്ങനെ സ്വന്തമായിട്ട് മാറ്റാം, എൻജിൻ ഓയിൽ എങ്ങനെ സ്വന്തമായിട്ട് മാറ്റാം എന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കലാണ് എൻ്റെ ലക്ഷ്യം. അതിന് വേണ്ട സാധനങ്ങൾ ഒരു മാരുതി 800 ആണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. ഒരു 16-17 റിങ്, ഫിൽട്ടർ റേഞ്ച്, ഒരു ഡ്രെയിൻ ചെയ്യാനുള്ള ഒരു പാത്രം, ഓയിൽ ഫിൽട്ടർ, ഒരു കോട്ടൺ വേസ്റ്റ് തുണി, ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് വർക്കിലേക്ക് പോകാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കാൻ പറ്റും എന്ന് വിശ്വസിച്ചിട്ട് ചെയ്യാണ്. കാരണം ഇത് ഒറ്റയാൾ പോരാട്ടമാണ്. എൻജിൻ ഓയിലിൻ്റെ മാറ്റാനായിട്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എൻജിൻ ഓയിലിൻ്റെ ഡ്രെയിൻ നെറ്റാണ് ഈ കാണുന്നത്. ഡ്രെയിൻ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ഊറ്റി കളയുന്ന ഈ ഭാഗം. അപ്പോൾ നമ്മൾ ഒരു 16-17 റിങ് എടുത്തിട്ട് അതിൻ്റെ 17 സൈസ് സ്ഥലം 17ൻ്റെ ഭാഗമാണ് അവിടെ വയ്ക്കുക. അത് വെച്ചിട്ട് തട്ടി ഊരുക. ഷിവറിങ് ഉണ്ടായി. ഇതെന്താ വെച്ചാൽ വേറെ ആരും ഇല്ല സഹായത്തിന്, നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി ചെയ്തതാണ്. ഇപ്പോൾ പെട്ടെന്ന് വന്ന വണ്ടിയാണ്. അപ്പോൾ അത് ലൂസാക്കി, ഡ്രെയിൻ നട്ട് ലൂസാക്കി അടിയിൽ പാത്രം വെച്ചു. പാത്രം വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഡ്രെയിൻ നട്ട് ഊരാണ്. ഡ്രെയിൻ നട്ട് ഊരി ഓയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ എൻ്റെ സൗകര്യത്തിന് തലയും കാര്യങ്ങളും കൈയൊക്കെ കടത്താനായിട്ട് ഒരു ജാക്കി വെച്ചിട്ട് പൊന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ജാക്കി വെച്ചിട്ട് വണ്ടി പൊക്കി കഴിഞ്ഞാൽ സൗകര്യം കൂട്ടാം. ഇനി ഡ്രെയിൻ നെട്ട് ഊരിയതിന് ശേഷം നമ്മൾ പാത്രം വെച്ചു, പാത്രത്തിൽ പോകുന്നുണ്ട്. ഇനി ഈ ഓയിലിൻ്റെ അളവ് ഫുള്ള് പോവാനായിട്ട് നമ്മളൊരു കാര്യം നമ്മൾ മുകളിൽ ചെയ്യാൻ പോവാണ്. വേറൊന്നല്ല, ഞാൻ കാണിച്ചു തരാം. ഓയിൽ ഫില്ലിംഗ് ക്യാപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്, സുഖമായിട്ട് പോകാനായിട്ട്, എയർ പിടിക്കാണ്ടിരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഓയിൽ ഒഴിക്കുന്ന ഡിപ്സ്റ്റിക്ക് ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. ഡിപ്സ്റ്റിക്ക് പുറത്തേക്ക് പൊക്കി വെച്ചിട്ടുണ്ട്. 2 സൈഡ് കൂടി എയർ വൃത്തിയായിട്ട് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ള പണിയാണ്. ഓയിൽ ഫില്ലിംഗ് ക്യാപ്പും അതുപോലെ തന്നെ ഡിപ്സ്റ്റിക്കും പൊക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഡ്രെയിൻ നട്ടിൽ നിന്ന് പതുക്കെ ഓയിൽ അവസാനത്തെ തുള്ളി പോണ വരെ നമ്മൾ നിലവിൽ ഓയിൽ ഊറ്റണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഇത് പെർഫെക്ഷൻ കിട്ടുള്ളൂ. കാരണം ആ അവസാനത്തെ തുള്ളി വരെ പോയാലാണ് നമുക്ക് പുതിയ ഓയിൽ ഒഴിക്കുന്നതിൻ്റെ പരമാവധി ഗുണം കിട്ടുള്ളൂ. അപ്പം മച്ചമരെ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ഇത് ഓൾമോസ്റ്റ് ഡ്രെയിനായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓയിൽ ഫില്ലിങ് നെട്ട് ഓയിൽ ഡ്രെയിൻ ചെയ്യണ നെട്ട് ഞാനതെടുത്ത് കൈകൊണ്ട് ടൈറ്റ് ചെയ്തു. കൈകൊണ്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഓയിൽ ചോർത്തണ പാത്രങ്ങൾ മാറ്റി വെച്ചു. ശേഷം ഞാൻ സ്പാനർ എടുത്തു. സ്പാനർ 17 പൊസിഷൻ സ്പാനർ അങ്ങോട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനത് ടൈറ്റ് ചെയ്യാൻ പോകുന്നു. ഒന്ന് പതുക്കെ കുറച്ച് ബലത്തിലങ്ങോട്ട് മുട്ടിച്ചു. ഷിവറിങ് ഉണ്ട്, ഒന്ന് മുട്ടിച്ചു. വല്ലാണ്ട് ടൈറ്റ് ചെയ്യരുത്. ഈ സാധനം ഓവർ ടൈറ്റ് ആയിട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതേ ഡ്രെയിൻ നെട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഡ്രെയിൻ നെട്ട്. ഇനി അപ്പോൾ ഓയിലിൻ്റെ ഡ്രെയിൻ നെട്ടിൽ നിന്ന് നമ്മൾ ഓയിൽ ഊറ്റി കഴിഞ്ഞു. ഇനി എപ്പോഴും ഓയിൽ മാറുമ്പോൾ മാറ്റേണ്ട ഒരു ഐറ്റം ഉണ്ട്, ഫിൽട്ടർ. കാരണം എൻജിൻ ഓയിലിൻ്റെ ഇമ്പ്യൂരിറ്റീസ് അരിക്കാനായിട്ട് ഉള്ള യൂണിറ്റാണ് ഓയിൽ ഫിൽട്ടർ എന്ന് പറയുന്നത്. ഈ യൂണിറ്റ് ഓയിൽ ഫിൽട്ടർ ഇതിപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വണ്ടിക്ക് കാണില്ല, നിങ്ങൾ മാറ്റേണ്ടത് അടിയിൽ കൂടെയാണ്. മനസ്സിലായോ? ഇതെന്താ ചെയ്യുക, ഞാനത് നിങ്ങൾക്ക് ഫിൽട്ടർ എന്ന് പറയുമ്പോൾ മനസ്സിലാവാനായിട്ട് ഊരി വെച്ചിട്ടുള്ളതാണ്. ബമ്പർ ഊരി വെച്ചു, അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഫിൽട്ടർ നമ്മൾ എങ്ങനെ അഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിൽട്ടർ അഴിക്കാനായിട്ടൊരു ഫിൽട്ടർ റേഞ്ച് ഉണ്ട്. വേണ്ടില്ലേ ഫിൽട്ടർ റേഞ്ച്? ആ ഫിൽട്ടർ റേഞ്ച് ഇട്ടിട്ട് വേണം അഴിക്കാൻ. ഇത് അടിയിൽ നിന്നാണ്, വീണ്ടും പറയണു, അടിയിൽ നിന്നാണ് ചെയ്യുക. ഓയിലിൻ്റെ ഇമ്പ്യൂരിറ്റീസ് കളയാനായിട്ട്, അരിച്ച് മാറ്റാനായിട്ട് ഉള്ള യൂണിറ്റാണ് ഓയിൽ ഫിൽട്ടർ. ഈ ഓയിൽ ഫിൽട്ടറിൻ്റെ എപ്പോഴും എൻജിൻ ഓയിൽ മാറ്റുമ്പോഴത്തേക്ക് ഓയിൽ ഫിൽട്ടർ മാറ്റണം. കാരണം ആ ഓയിൽ ഫിൽട്ടറിൻ്റെ ഉള്ളിൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. പിന്നീട് പുതിയ എൻജിൻ ഓയിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഇമ്പ്യൂരിറ്റീസ് മുഴുവൻ എൻജിൻ ഓയിലിൽ മിക്സ് ആവും. ആ കറുത്ത കളറടക്കം മിക്സ് ആവും. അപ്പോൾ നമ്മൾ ഓയിൽ മാറ്റിയത് ഇതാവില്ല. പിന്നെ എപ്പോഴും ഓയിൽ മാറുമ്പോൾ ഓയിൽ ഫിൽട്ടർ മാറണം എന്നാണ് കമ്പനി പറയണത്. അപ്പോൾ ഫിൽട്ടർ റേഞ്ച് ഇട്ടിട്ട് അടിയിൽ നിന്ന് നമ്മൾ ഫിൽട്ടർ റേഞ്ച് ലൂസ് ചെയ്യുക. ഫിൽട്ടർ ലൂസ് ആവണണ്ട, പതുക്കെ ലൂസ് ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഫിൽട്ടർ ലൂസ് ആവണത്. പക്ഷേ
ഈ ബമ്പർ വന്നു കഴിഞ്ഞാൽ ഫിൽറ്റർ ലൂസ് ആവണമെന്ന് നമുക്ക് അവിടെ നിന്ന് അടിയിൽ നിന്ന് ഫീൽ ചെയ്യണം. അടിയിൽ കിടന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഫിൽറ്റർ ലൂസായതിന് ശേഷം ഫിൽറ്റർ റേഞ്ച് അയച്ചെടുക്കുക. അതിന് ശേഷം ഫിൽറ്ററിൻ്റെ അവിടേക്ക് ആ പാത്രം കൊണ്ട് വയ്ക്കുക. കാരണം ഓയിൽ ഇപ്പം നിലവിൽ ആ ഫിൽറ്ററിൻ്റെ അവിടെ നിന്ന് ചാടും. അടി കൂടെ തന്നെ ലൂസാക്കുക. ഞാൻ ഇപ്പോൾ മുകളിൽ കൂടെ ലൂസാക്കുന്നുണ്ട്, വേറെ ഒന്നല്ല. അടി കൂടെ ലൂസാക്കാൻ പറ്റും. മുകളിൽ കൂടെ ലൂസാക്കുമ്പോൾ കുറച്ചുകൂടി എനിക്ക് ഈസി, വീഡിയോ പിടിക്കാനും കാര്യങ്ങൾക്കും കുറച്ചും കൂടി ഈസിയാണ്. ഫിൽറ്റർ കൈ കൊണ്ട് ലൂസാക്കുക പതുക്കെ. കണ്ട ഫിൽറ്റർ റേഞ്ചിൻ്റെ അടിയിൽ പാത്രം വയ്ക്കണതിൻ്റെ ആവശ്യം കണ്ട. ഇത് ഈ ഫിൽറ്ററിൻ്റെ അടിയിൽ ഓയിൽ പോണണ്ട. പതുക്കെ അടിയിൽ കിടന്നിട്ട് ഇത് തിരിച്ച് ഊരുക. തിരിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഊരിപ്പോരുമ്പോൾ കണ്ട ഫിൽറ്ററിൽ നിന്ന് വെള്ളം ഓയിൽ വരണത്, ഓയിലിൻ്റെ മയം കണ്ട. എനിക്കിപ്പോൾ ഈ സാധനം ഈ മോളിൽ കൂടെ എടുക്കാം, പക്ഷെ ഞാൻ മോളിൽ കൂടെ എടുക്കണില്ല. കാരണം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം ഇതെങ്ങനെയാണ് അടിയിൽ കൂടെ എടുക്കുക എന്നുള്ളത്. നമുക്ക് മോളിൽ കൂടെ ഒരിക്കലും എടുക്കാൻ പറ്റില്ല, നിങ്ങൾ ബമ്പർ അയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അടിയിൽ കൂടെ എടുക്കാനായിട്ട് കാണിച്ചു തരാനുള്ളൊരു ശ്രമമാണ് നടത്താൻ പോണത്. അപ്പോൾ ഞാൻ അടിയിലേക്ക് പോട്ടെ കേട്ടോ. അടിയിൽ കൂടെ ഞാനിത് ഫിൽറ്ററുമ്പോൾ കൈ വെച്ചു. ഒരു കൈ വെച്ചിട്ട് പതുക്കെ ഫിൽറ്റർ ചെരിച്ചപ്പോൾ ഇതെന്താ വെച്ചാൽ ഇവിടെ ലോക്കായിട്ട് നിൽക്കുക. കണ്ട ലോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അതിമൊരു തട്ടിയിട്ട് നിൽക്കുകയാണ്. എൻജിൻ്റെയും അതുപോലെ തന്നെ മറ്റേ ഫ്രണ്ട് ഇതിൻ്റെയും ഇടയിൽ ഇത് കുടുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇനി കുടുങ്ങി നിൽക്കണ ഫിൽറ്റർ എങ്ങനെ ഊരാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടി കൂടെ വന്നപ്പോഴത്തേക്ക് കണ്ട ഫിൽറ്റർ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അടി കൂടെ ഊരാൻ നോക്കുമ്പോൾ അത് കിട്ടണില്ല. എഞ്ചിൻ്റെ ക്രാങ്കിൻ്റെയും ഈ ഫ്രണ്ടിലത്തെ ബോഡിയിലും കൂടിയിട്ട് തട്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ് ഈ ഫിൽറ്റർ. ഇതിനി അങ്ങനെ ഊരാമെന്ന് ഞാനിതപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കോട്ടാ. നമ്മളെന്താ ചെയ്താൽ എഞ്ചിൻ്റെയും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോട്ടാ, എഞ്ചിൻ്റെയും ഈ ബോഡിയുടെയും ഇടയിൽ ഒരു ലിവറേജ് കൊടുന്നിട്ടിട്ട് ശ്രദ്ധിച്ചോ. ലിവറേജ് കൊടുന്നിട്ടിട്ട് എഞ്ചിനെ ബാക്കിലേക്ക് ഒന്ന് തള്ളി. ലിവറേജ് കൊടുത്തിട്ടൊരു തള്ളാണ്. തള്ളുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 കൈ ഉപയോഗത്തിന് ആവശ്യമുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരിക്കട്ടെ. ഫിൽറ്റർ തൽക്കാലം ഞാൻ കൈ ഉപയോഗത്തിന് ആവശ്യമില്ലാണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കട്ടെ. പറ്റില്ല എന്ന് വെച്ചാൽ രക്ഷയൊന്നുമില്ല. ഞാനേ സ്റ്റാൻഡ് എടുക്കട്ടെ കേട്ടോ. സ്റ്റാൻഡ് എടുത്തിട്ട് ഇവിടെ നിർത്തിയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഫിൽറ്റർ അവിടെ കുടുങ്ങിയിരിക്കണണ്ട, ഇത് ഇരിക്കുന്നു. അപ്പോൾ ഞാനിത് സ്റ്റാൻഡുമ്പോൾ വെച്ചു. ഫിൽറ്റർ അവിടെ കുടുങ്ങിയിരിക്കുന്ന ഫിൽറ്ററിനെ ഞാനിത് സ്റ്റാൻഡുമ്പോൾ വെച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഈ റോഡ് വെച്ചിട്ട് ആ റോഡിനെ അങ്ങോട്ട് തള്ളാൻ പോവാണ്. അടിയിൽ നിന്ന് ആ എഞ്ചിനെ അങ്ങോട്ട് തള്ളിയിട്ട് ഈ കുടുങ്ങിയിരിക്കുന്ന ഫിൽറ്ററിനെ ഞാനിത് മുമ്പൊന്ന് ചെയ്യണത് വേറെ ഒന്നല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് കേട്ടോ. ഇത് ശരിക്കും ഇത് അടിയിൽ കിടന്നിട്ട് വേണം ചെയ്യാൻ. കുറച്ച് പാടുള്ള ഏർപ്പാടാണ്. ഈ ഫിൽറ്ററിനെ ഞാൻ ഇതാ എഞ്ചിനാണ്ട് തള്ളിയിട്ട് ലോഡ് ചെയ്തിട്ട് ഫിൽറ്ററിനെ താഴത്തേക്ക് അഴിച്ചെടുക്കാൻ പോകണം. താഴത്തേക്ക് ഇപ്പോൾ ഫിൽറ്റർ ഇറങ്ങി തുടങ്ങി. കണ്ട ഫിൽറ്റർ ഇപ്പോൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. ഞാൻ കുറച്ച് ഇതൊന്ന് ടേൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അടിയിൽ ഫിൽറ്റർ ചാർജാണ് നോട്ടെ. അപ്പോൾ ടേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ ലോഡ് ചെയ്തു. ഒന്നുകൂടി ലോഡ് ചെയ്തിട്ട് ആ ഫിൽറ്റർ ഞാൻ ചാടിച്ചിട്ട് എടുക്കാൻ പോകുന്നു താഴത്തേക്ക്. ചാടി ഫിൽറ്റർ പോന്നു. ഫിൽറ്റർ ചാടി താഴത്തേക്ക് പോന്നു. ഇനി പുതിയ ഫിൽറ്റർ ഫിറ്റ് ചെയ്യണം. പുതിയ ഫിൽറ്റർ ഫിറ്റ് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. പുതിയ ഫിൽറ്റർ ഞാൻ അൺബോക്സ് ചെയ്യട്ടെ. പുതിയ ഫിൽറ്റർ അൺബോക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ പുതിയ ഫിൽറ്റർ. ഈ പുതിയ ഫിൽറ്ററിൻ്റെ ലിപ്പ് എന്ന് പറയുന്നത് ഈ റബ്ബറിൻ്റെ ഓറിങ് വരുന്ന ഭാഗം കണ്ട. ഈ റബ്ബറിൻ്റെ ഓറിങ് വരുന്ന ഭാഗത്ത്
എൻജിൻ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്തു. എൻജിൻ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഫിൽറ്റർ ഇതിങ്ങനെ പിടിച്ചു. ഫിൽറ്റർ ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്ക് ഇതെങ്ങനെ വെച്ചു. അതിന് ശേഷം വീണ്ടും എൻജിനും ഇതും തമ്മിലുള്ള ഗ്യാപ്പ് ഇവിടെ വെച്ചിട്ട് തള്ളിയിട്ട് നമ്മൾ കൂട്ടാൻ പോകുന്നു. എൻജിനും ബോഡി തമ്മിലുള്ള അകലം. എന്നിട്ട് ഈ സാധനം പതുക്കെ മുകളിലേക്ക് തള്ളി. അപ്പോൾ ഫിൽറ്റർ ഇവിടെ എത്തി. ഇതെനിക്ക് സിമ്പിളായിട്ട് ഇത് കൂടെ ഇടാൻ പറ്റുന്ന കേസ് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണിച്ചു തരണല്ലോ, അത് കാരണം ചെയ്തതാണ് കേട്ടോ അത്. ഇനി നമുക്കത് ആ ഫിൽറ്റർ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കൂടെ കൈയിട്ടിട്ട് ഇതുകൂടെ അടിയിൽ കൂടെ തന്നെ കൈയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അടിയിൽ കൂടെ കിടന്നിട്ട് തന്നെ ചെയ്യാൻ. അടിയിൽ കൂടെ കിടന്നിട്ട് നമ്മൾക്ക് പതുക്കെ ഈ സാധനം ഇങ്ങനെ പിടിപ്പിക്കും. ഇതെന്താ വെച്ചാൽ രണ്ട് കൈയും അടിയിൽ കൂടെ വേണം. അപ്പം എനിക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. ഈ വീഡിയോ എടുക്കലൊന്നും കൂടി ക്ലാരിറ്റി ആവില്ല. അത് കാരണം ഞാൻ മോളിൽ കൂടെ തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ അടിയിൽ കൂടെ ഇങ്ങനെ ഞാൻ പിടിപ്പിക്കുക. പതുക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ആ മറ്റേ ഇതിൻ്റെ അവിടെ പതുക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. ഇതൊക്കെ അടി കൂടെ ചെയ്യേണ്ട പ്രൊസീജിയറാണ്. ഞാൻ അടി കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കാര്യം അടി കൂടെ എനിക്ക് അങ്ങോട്ട് കിടക്കാൻ ഇതിലേക്ക് ഞാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുക്കുന്ന ക്യാമറ തട്ടും. അപ്പോൾ പതുക്കെ പതുക്കെ അടി കൂടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് അടി കൂടെ ടൈറ്റ് ചെയ്യണ്ട. ഇത് അടി കൂടെ കിടന്നിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. സിമ്പിളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളെ പോലെ വർക്ക് അറിയണ ആളുകൾക്ക് സിമ്പിളാണ്. ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് അത്ര സിമ്പിളൊന്നും ആവില്ല കേട്ടോ. ഹൊറിബിളാവും ചിലപ്പോൾ. അപ്പോൾ എന്നിട്ട് അടിയിൽ കൂടെ ഇട്ട് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽട്ടർ റേഞ്ച് ഇടുക. ഫിൽട്ടർ റേഞ്ച് നമ്മൾക്ക് കയറ്റി ഇടുക. അടി കൂടെ തന്നെ ഫിൽട്ടർ റേഞ്ച് കയറ്റി ഇട്ടു. ഇതൊക്കെ അടി കൂടെ തന്നെ ചെയ്യേണ്ട കേസാണ് കേട്ടോ. ഫിൽട്ടർ റേഞ്ച് കയറ്റി ഇട്ടു. അതിന് ശേഷം ഫിൽട്ടർ റേഞ്ച് രണ്ട് രീതിയിലിടാം. അത് അഴിക്കുന്ന പൊസിഷനിലൊക്കെ കിടക്കുന്നത് ഞാൻ മാറ്റിയിടാൻ പോകുന്നത്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഫിൽട്ടർ റേഞ്ച് കയറ്റിയിട്ടു. കയറ്റിയിട്ടതിന് ശേഷം ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇതെന്ന് ടൈറ്റ് എന്ന് പറയുന്നത് സാധാരണ കമ്പനി പറയണത് ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാനാണ്. ഓമിനി ഓൾട്ടോ അങ്ങനത്തെ വണ്ടികൾക്ക്. ഇത് നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ നമുക്ക് കൈ അങ്ങോട്ട് കിടക്കില്ല. അപ്പോൾ കൈ ടൈറ്റ് മതി എന്നാണ് പറയണത്. അപ്പോൾ വല്ലാണ്ട് ടൈറ്റ് ചെയ്യരുത്. വല്ലാണ്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ലിപ്പിലും ഓയിലിട്ടില്ലേ, അപ്പോൾ ഓയിലിട്ട ഭാഗത്ത് മറ്റേ ലിപ്പ് അവിടുന്ന് വിടർന്ന് അത് കൂടെ ഓയിലിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മിനിമം ടൈറ്റ് ചെയ്താൽ മതി. വല്ലാണ്ട് ഓവർ ടൈറ്റ് ചെയ്തിട്ട് പൊട്ടിക്കാൻ നിൽക്കണ്ട. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം അതേപോലെ അങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ മാറാനായിട്ട് ഫിൽറ്റർ ഫിറ്റ് ചെയ്തു. എഞ്ചിൻ ഓയിലിൻ്റെ ഓയിൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്തു. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഓയിൽ ഒഴിക്കുന്നതാണ്. അത് ഞാൻ എങ്ങനെ അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ഒഴിക്കാനായിട്ട് ഒരു കുവി അല്ലെങ്കിൽ ഫണൽ എന്താണെന്ന് നിങ്ങൾ പറയാൻ ചെയ്തത് അതെടുത്തു. ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ഊരിയിട്ട് അത് ഊരി നിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിട്ടിട്ട് നമ്മൾ എഞ്ചിൻ ഓയിൽ ഒഴിക്കാൻ പോകണം. നമ്മുടെ എഞ്ചിൻ ഓയിലിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് 20WD-40 ആണ്. മറ്റേ മറ്റേ MPFI 800 ആയാലും കാർബറേറ്റർ 800 ആയാലും പെട്രോൾ വണ്ടിയിൽ മൊത്തം എന്ന് പറയില്ല, സിന്തറ്റിക് ഓയിലിൻ്റെ ഗ്രേഡ് വ്യത്യാസമുണ്ട്. സാധാരണയായിട്ട് പെട്രോൾ വണ്ടികളിൽ ഒഴിക്കുന്ന എഞ്ചിൻ ഓയിലിൻ്റെ ഗ്രേഡ് 20W-40 ആണ്. ഡീസൽ വണ്ടി ആകുമ്പോൾ 15W-40. അപ്പോൾ എഞ്ചിൻ ഓയിൽ എന്ന് പറയുന്നത് ഇതിന് 3 ലിറ്ററിന് വരിക ഏകദേശം. അപ്പോൾ സാധാരണ നമ്മൾ നന്നായിട്ട് ഊറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രം ആ 3 ലിറ്റർ ഓയിൽ ഒഴിക്കുക. മനസ്സിലായി? ഞാനിപ്പോൾ പൂർണ്ണമായിട്ട് ഊറ്റിയിട്ടുണ്ട്. അത് കാരണം ഞാനത് 3 ലിറ്ററിൻ്റെ ഒന്ന് സ്വല്പം വിട്ടിട്ട് കുറവ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ നേരത്തെ വെച്ചിരുന്ന ജാക്കി നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒഴിച്ചതിന് ശേഷം ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ഇടാം നമുക്ക്. ഇത് ഒഴിച്ചതിന് ശേഷം ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ഇട്ടിട്ട് നിലവിൽ ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ ഫില്ലിങ് ക്യാപ്പ് സൈഡ് കൂടെ ഒക്കെ ഓയിൽ ഇറങ്ങി പോയിന്റ് വെച്ചില്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ ഫില്ലിങ് ക്യാപ്പ് ഇടുക.
ഓയിൽ ഫില്ലിംഗ് ക്യാപ്പ് നമുക്കിടാം. ഇട്ടു ശേഷം ഞാൻ ന്യൂട്രലാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ന്യൂട്രലാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വണ്ടി അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കിടക്കട്ടെ. കാരണം എൻജിൻ ഓയിൽ അടിയിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും ഓയിൽ പമ്പിൻ്റെ പ്രഷർ വഴി അടിയിൽ നിന്ന് മുകളിലേക്ക് എത്തണം. എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നേരത്തെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്കൊരു 2 മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടി ഓഫാക്കാം. വണ്ടിയുടെ എൻജിൻ ഓയിൽ മറ്റേത് ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തു. ഇതിപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഞാനിതാ വെച്ചു. കാരണം എൻജിൻ ഓയിൽ മുകളിലേക്ക് കയറിയത് കംപ്ലീറ്റ് അടിയിലേക്ക് ഇറങ്ങാനായിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഡിപ്സ്റ്റിക്ക് ഊരി. ഇതാണ് ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക്. കണ്ട, ഈ ഡിപ്സ്റ്റിക്കിൽ 2 ഡോട്ട് ഉണ്ട്. ശ്രദ്ധിച്ചോ, ഈ ഡിപ്സ്റ്റിക്കിൽ 2 ഡോട്ട് മാർക്ക് ഉണ്ട്. ഒന്ന് അടിയിൽ, ഒന്ന് മുകളിൽ. അപ്പോൾ എൻജിൻ ഓയിൽ നമ്മൾ പുതിയത് ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും മുകളിൽ ഈ ഡോട്ട് മാർക്കിൽ കൊടുന്ന് നിർത്തും. സാധാരണ എൻജിൻ ഓയിൽ ലെവൽ എന്ന് പറയുന്നത് ഈ അടിയിലത്തെ ഡോട്ട് മാർക്കിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോകാനും പാടില്ല, ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകാനും പാടില്ല. ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ പ്രഷർ കുറയും. എല്ലാ ഭാഗത്തും ഒരുപോലെ എൻജിൻ ഓയിൽ കിട്ടില്ല. ഇതിന്ന് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ അളവ് കൂടും, പ്രഷർ കൂടും. നിലവിൽ എല്ലാ ഭാഗത്തും ഓയിൽ സീലുകളൊക്കെ തള്ളി അതുകൂടെ ഓയിലിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മിനിമത്തിൻ്റെയും മാക്സിമത്തിൻ്റെയും ഇടയിലാണ് വേണ്ടോ. പക്ഷേ നമ്മൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ മാക്സിമം ലെവലിൽ കൊണ്ട് നിർത്താറുണ്ട്. ഇനി നമ്മൾ ഈ ഡിപ്സ്റ്റിക്ക് നന്നായിട്ട് തുടച്ചിട്ട് മറ്റേ ഓയിൽ ഫില്ലിങ് ഡിപ്സ്റ്റിക്ക് ഇടുന്ന ആ ഭാഗത്ത് ചെക്കിങ് സ്ഥലത്ത് ഇട്ടതിന് ശേഷം ഓയിലിൻ്റെ ഇത് എടുത്ത് വലിച്ചു വയ്ക്കുക. വലിച്ചു നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇതുവരെയാണ് ഓയിൽ ഇപ്പോൾ കാണാറുള്ളത്. അവർ തുള്ളിയും കൂടി ഒഴിക്കാണ്ട് കുറച്ചും കൂടി. അപ്പോൾ നമ്മൾ വീണ്ടും ഓയിൽ ഫില്ലിംഗ് ക്യാപ്പ് ഊരി അതിന് ശേഷം നമ്മുടെ കുഴി വെച്ചു. കുറച്ചും കൂടി എൻജിൻ ഓയിൽ. ആ ബാക്കിയുള്ള 3 ലിറ്റർ കറക്റ്റാണ്. നമ്മൾ അവസാനത്തെ തുള്ളി വരെ നമ്മൾ എടുത്തിട്ടുള്ള കാരണം 3 ലിറ്റർ അതിലേക്ക് കറക്റ്റാവും. അത് ഒഴിച്ചിട്ട് ആ ഡിപ്സ്റ്റിക്ക് നമ്മൾ ഒന്നും കൂടി ഇട്ടിട്ട് എൻജിൻ ഓയിലിൻ്റെ ലെവൽ നമുക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തു. കണ്ട, ആ ഡോട്ട് മാർക്ക് വരെ കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ ചേഞ്ചിങ് പ്രൊസീജിയർ കഴിഞ്ഞു. ഇതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞു. ക്യാപ്പ് ഇട്ടതിന് ശേഷം വണ്ടി ഇതിപ്പോൾ സ്റ്റാർട്ടാക്കി എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് എൻജിൻ ഓയിലിൻ്റെ ഫിൽറ്ററിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഡ്രെയിൻ നെറ്റിൻ്റെ അവിടെയും എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. ആ ലീക്കോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമ്മുടെ പ്രൊസീജിയർ കഴിഞ്ഞു. ഇങ്ങനെയാണ് ഒരു മാരുതി 800-ൻ്റെ ആയാലും ഏത് വണ്ടികളുടെ ആയാലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രമേ പ്രൊസീജിയർ ചെയ്യുക. എന്നാലാണ് നിങ്ങൾക്ക് സംശയങ്ങൾ തീരുള്ളൂ. പിന്നെ ഇനി നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ശരി ട്ടാ.